ഹരി ശ്രീ ഗണപതയേ നമഃ. സ്വർഗാരോഹണം തുടർച്ച. രുക്മിണി മുമ്പായ ദേവി മാർത്താപവും അത്രയല്ലങ്ങതിലേറുമത്രേ. കൃഷ്ണായൻ നിങ്ങനെ നീളത്തിൽ ചൊന്നപ്പോൾ വൃഷ്ണികളെല്ലാരും കേഴുന്നേരം. ഹരി ശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. സ്വർഗാരോഹണം തുടർച്ച. രുക്മിണി മുമ്പായ ദേവി മാർത്താപവും അത്രയല്ലങ്ങതിലേറുമത്രേ. കൃഷ്ണായ നിങ്ങനെ നീളത്തിൽ ചൊന്നപ്പോൾ വൃഷ്ണികളെല്ലാരും കേഴും നേരം. വേരോടെ മേൽപോട്ടു പോയതു കാണായി സാരമായി മേവുമപ്പാരിജാതം. എന്നതു കണ്ടുള്ള ബാലരും മാതരും കിന്നരായെല്ലാരും നിന്നു. പിന്നെ ആഹൂകൻ തന്നോടെ പിന്നാലെ പോയിപ്പോയാഹവ ഭൂമിയിൽ ചെന്നു നേരെ. സജ്ജ്വനായുള്ളോർ അർജുനൻ തന്നാലെ സജ്ജീതയായോരു നൽചീതയിൽ. പാരാതെ ചാടിത്തൻ കാമുകൻ മെയ്യോടും നാരിമാരെല്ലാരും ചേർന്നു കൊണ്ടാർ. ആനകുന്ദൂഭി താനുമായങ്ങനെ മാനീതയാകിയ ദേവകിയും. അച്യുതൻ തന്നെയും ഇച്ഛയിൽ നണ്ണി നിന്നിച്ചീത തന്നിലെ പാഞ്ഞു. പിന്നെ നിശ്ചലനായുള്ളോരച്യുതൻ തന്നൂടെ നൽചരണങ്ങളിലേശിക്കൊണ്ടാർ. എണ്ണി രണ്ടായിരം ഭാര്യമാരെല്ലാരും കണ്ണൻ താൻ നിന്നോരു ഭൂതലത്തിൽ. ഭാവന കൊണ്ടു തൻ കാന്തമേ പൂണ്ടു നൽ പാവകൻ തന്നിൽ പതിച്ചു നിന്നാർ. മാനുഷഭാവത്തെ കൈവേടിഞ്ഞെല്ലാരും വാനവരായിച്ച മഞ്ഞു. പിന്നെ മുന്നമേ ചെന്നുള്ള യാദവന്മാരോടങ്ങൊന്നിച്ചു മേവിനാർ. പിന്നിലപ്പോൾ വെള്ളത്തിൽ മുങ്ങി നീകന്നേനെന്നുള്ളത് ഉള്ളത്തിൽ തോന്നിയതവർക്കന്നേരം. ഔദകമായുള്ള കർമ്മവും പിണ്ടവും വൈദിക രീതിയിൽ ചൊന്ന വണ്ണം. പ്രേതരായി നിന്നുള്ള യാദവന്മാർക്കെല്ലാം ആചരിച്ചിടിനാൻ പ്രാർത്ഥനപ്പോൾ. ദ്വാരക തന്നെയും മുക്കിനാനേരം വാരിധി വന്നു തകർത്തു മേന്മേൽ. മാധവൻ തന്നൂടെ ആലയമായോരു ഭൂതലം തന്നെയൊഴിച്ചെല്ലാമേ. ചിന്തകന്മാരുടെ ബന്ധവും വേർവിട്ടോ ദന്തകഭീതിയെ പോക്കുവാനായി. മാധവൻ തന്നിധിവാസ മാധവൻ തന്നധിവാസമുണ്ടാകുന്നു യാതൊരു ഭൂതലം തന്നിലിന്നും. ശേഷിച്ചു നിന്നുള്ള യോഷിജനത്തെയും ഊഷത്വം വരാതെ കൊണ്ടുപോയി. തന്നൂടെ മന്ദിരം തന്നിലങ്ങാക്കുവാൻ ഖിന്നനാം പാണ്ഡവൻ പോകുന്നേരം. കാട്ടൂടെ പാഞ്ഞങ്ങു കമ്മന്മാരായുള്ള കാട്ടാളർ ചെന്നു ചേരുത്താരപ്പോൾ. രോഗത്തെ പൂണ്ടോരു സിംഹത്തെ ചെന്നിട്ടു വേഗത്തിൽ ശ്വാനങ്ങളെന്ന പോലെ. ക്രുദ്ധനായുള്ളോരു പാണ്ഡവൻ താനപ്പോൾ യുദ്ധത്തിനായി തുനിഞ്ഞ നേരം. അസ്ത്രമെന്നുള്ള വിസ്മൃതമായി വന്നു
ചിത്തവും വേറൊന്നായി വന്നുകൂടി. വില്ലിനെ തന്നെ കൂലപ്പതിനായിട്ടും വല്ലിലയവങ്ങനൊന്നുകൊണ്ടും അംഗങ്ങളെല്ലാമേ സന്നങ്ങളായി വന്നു. അങ്ങനെയായി ചമഞ്ഞൂതപ്പോൾ മന്ത്രത്തെ കൊണ്ടു നിരുദ്ധനായുള്ളോരും പന്നകവീരന്താനെന്ന പോലെ കാട്ടാളരെല്ലാം കാമിനിമാരെയും ആട്ടിയ കാട്ടിലെ പോയി മറഞ്ഞാർ. സ്ത്രീകളെ തന്നെയും പാലിച്ചു കൊള്ളുവാൻ ആകാതെയായല്ലോ ഞാനിന്നിപ്പോൾ. ഭൂതലായി പോയോരു ദാരുവെ പോലെ ഞാൻ ഭൂതലം തന്നിലിരിക്ക വേണ്ടാം എന്നങ്ങു തന്നിലെ ചിന്തിച്ചു കൊണ്ടവൻ ഖിന്നനായി പിന്നെയും പോകുന്നേരം വ്യാസനായുള്ളോരു മാമൂനി വന്നുടൻ ആസന്നനായതു കാണായപ്പോൾ മാനിയായുള്ളോരു പാണ്ഡവ വീരനം മാമൂനി തന്നോടെ കൽക്കൽ വീണാൻ തന്നോടെ ഖേദങ്ങളെല്ലാമേ ചൊല്ലിനാൻ. പിന്നെയം മാമൂനിയോടു നേരെ എന്നതു കേട്ടോരു മാമൂനി തനുമന്നിന്നോരു പാണ്ഡവനോടു ചൊന്നാൻ. എട്ടടം മെയ്യിൽ വളഞ്ഞു നിന്നങ്ങനെ പൊട്ടനായുള്ളോരു മാമൂനിയെ പണ്ടിവർ കണ്ടു ചിരിച്ചു നിന്നിടിനാൽ ഇണ്ടലങ്ങുള്ളത്തിൽ കൊള്ളും വണ്ണം എന്നതു കണ്ടു ശപിച്ചു നിന്നിടിനാൻ ഖിന്നനായി നിന്നോരു മാമൂനി താൻ. കാട്ടാളർ കൊണ്ടുപോയി കാട്ടിലിൻ നിങ്ങളെ കൊട്ടിയാക്കിടുക എന്നിങ്ങനെ എന്നതു കൊണ്ടവരിങ്ങനെയായിപ്പോയി. നിന്നോടെ പോരായ്മയല്ല ഏതും ആരണ ശാപത്തിൻ പ്രാബല്യം കൊണ്ടു നിൻ വീരത പോയി ചുരുങ്ങിതായി. ആരണ ശാപത്തെ പോക്കി നിന്നിടുന്നോരാരോമില്ലെന്നതോ കണ്ടുതല്ലോ. വീരത പോയെന്നു ഖേദിക്ക വേണ്ട നീ വീരനായുള്ള നീ വീരനത്രേ. കണ്ണന്മേ വേർവിട്ട ഖേദത്തെ കൊണ്ടല്ലി കണ്ണോ നീർ തൂകുന്നു പിന്നെയും നീ. യാദവന്മാരുടെ നാശത്തെ കണ്ടിട്ടും ദ്വാരക പോയതു കണ്ടു മല്ലി. ബന്ധുക്കളായുള്ളോരന്ധകന്മാരുമായി ചന്തത്തിൽ നിന്നു സൂഖിച്ച നേരം ദീനനായി പോയാനൻ കാർവർണനെന്നല്ലി മനസം തന്നിലെ തോന്നുന്നിപ്പോൾ. അജ്ഞരായുള്ളവർ ഖേദിക്കും പോലെ പ്രാജ്ഞനായുള്ള നീ ഖേദിക്കൊല്ലാം. അമ്പരം പോലെ നിർമ്മലനായി നിന്ന ചിന്മകനാകിയ ദേവനുണ്ടോ? ജന്മവും കർമ്മവും നന്മയും തിന്മയും ഉണ്മയെ ചിന്തിച്ചു കാണുക നീയെ. പാനസമായുള്ള പാത്രങ്ങൾ കൊണ്ടോരോ ഭജനം തന്നെയും ഗോക്കളെയും ചാലേച്ച മച്ചോരോ ലീലകൾ കൊലുന്ന ബാലകന്മാരെയോ കാൺമുണ്ടല്ലോ. അവണ്ണം തന്നെ ഈ കർമ്മോഗിൽ വർണ്ണനും ചൊവ്വോടെ യാദവന്മാരെയെല്ലാം തന്നോടെ കോരകമെന്നങ്ങോ തോന്നിച്ചു മന്നിടം തന്നിലെ നിന്നു. പിന്നെ കാര്യം പൂരിച്ച യാദവന്മാരെയും ദ്വാരക തന്നെയും സംഹരിച്ചാൻ. ലീല കഴിഞ്ഞുള്ള ബാലന്മാരെല്ലാരും ചാലക്കളിപ്പൂര എന്ന പോലെ
താനങ്ങോ തന്നോടെ കേവലമായുള്ളോരാനന്ദം തങ്ങലെ നിന്നുകൊണ്ടാൻ നഷ്ടമായി പോയാനെന്നിഷ്ടനായുള്ളവൻ കഷ്ടമേ എന്നങ്ങോ ചിന്തിച്ചിപ്പോൾ സ്പഷ്ടമേ ഇങ്ങനെ ദുഃഖവും പൂണ്ടുടൻ പൊട്ടനായി പോയി ദോഹന്ത നീതാൻ ആഹന്തമാൾകൊണ്ടു വേകുന്ന നിന്നോടെ മോഹത്തെ തന്നെ തോഴുന്നേൻ ഞാനോ ഭാരതമാകുന്ന പോരു തുടങ്ങുമ്പോൾ സാരമായി നിന്നോടു വാരിജാക്ഷൻ മാനിച്ചു ചൊന്നുള്ള വാർത്തകളെല്ലാമേ പാനീയരേഖയായി പോയി തോ ചൊൽ താപത്തെ തൂകുന്ന ശോകത്തെ പൂരിച്ചാൽ ആപത്തെ കാണാവൂ നൂനമെന്നാൽ ശോകത്തെ കൈവിട്ടു മോഹത്തെ പോക്കുന്ന രൂപത്തെ ചിന്തിക്ക സന്തതം നീ ഖിന്നത പോക്കുന്ന നന്മോഴി ഇങ്ങനെ പിന്നെയും പിന്നെയും ചൊല്ലി ചൊല്ലി പാർത്ഥൻ തന്നുള്ളത്തിൽ ചീർത്തു നിന്നിടുന്നോരാർത്തിയെ തീർത്തിന തീർത്ഥപാദൻ നിർമ്മലനായോരു നന്മോനി തന്നോടെ നിർമ്മലത്തു മോഴി കേൾക്കയാലേ ചീർത്തു നിന്നിടുന്നോരാർത്തിയെ തന്നെയും തീർത്തു നിന്നിടുന്ന പാർത്ഥനപ്പോൾ ധന്യമായുള്ളോരു തന്നോടെ മന്ദിരം തന്നെയും മുന്നിട്ടു ചെന്നു പിന്നെ ഉജ്ജ്വലനായോരു വജ്രനെ തന്നെയും വച്ചു നിന്നൻപോടു മന്ദിരത്തിൽ ധർമ്മജൻ തന്നോടെ മന്ദിരം പൂവതിൻ ഉന്മനസ്സായവൻ പോകുന്നേരം അഗ്രജനായുള്ള ധർമ്മജന്മാവൂതാനുഗ്രഹങ്ങളായ നിമിത്തങ്ങളെ അഗ്രത്തിലമാറു കണ്ടു കണ്ടേറ്റവും വ്യഗ്രനായി ചൊല്ലിനാൻ ഭീമനോട് കൃഷ്ണനെ കാൺമാനായി മുന്നമേ പോയോരു ജിഷ്ണുതാൻ വന്നില്ലയല്ലോ ഇന്നും എന്താവനിങ്ങനെ വൈകിച്ചു കൊള്ളുവാൻ സ്വസ്ഥമാം കാലമല്ലെന്നു വന്നു മുന്നമേ പോലെയല്ലിന്നിമ്മെല്ലാം ഖിന്നമായി തന്നെയെ കാണും കാണാകുന്നു മംഗളദീപത്തിൻ ഭംഗവും പൂണ്ടിട്ടു മങ്ങുന്ന മന്ദിരമെന്ന പോലെ മന്നിടം തന്നോടെ മംഗളദീപം താൻ മങ്ങി മറഞ്ഞു പോയില്ലയല്ലി ഖിന്നമായി നിന്നോരും മന്നിടം കാണുമ്പോൾ എന്നതേ തോന്നുന്നുള്ളിലിപ്പോൾ ധർമ്മിഷ്ഠരായുള്ള നിർമ്മലരെല്ലാവർക്കും ഉന്മേഷം കാണുന്നോതില്ല ഇപ്പോൾ ഗോക്കളെ കണ്ടാലോ മോർച്ചയും പൂണ്ടിട്ടു നോക്കി നിന്നിടുന്നതങ്ങുമിങ്ങും പാഴരായി പോരുന്ന പാപന്മാർ തന്മുഖം പാരം തെളിഞ്ഞിന്നു കാണാകുന്നു ദുഷ്ടങ്ങളായുള്ള ജന്തുക്കളെല്ലാം അങ്ങോട്ടൊട്ടു വന്നു പരന്നുതായി മാമൂനിമാരിലും മുന്നമേ പോലെയുള്ള ആമോദം കാണുന്നതില്ല ചെമ്മേ എന്നോടെ മനസം തന്നെയുമേറ്റവും ഖിന്നമായി കാണുന്നു പിന്നെ പിന്നെ എന്നതു ചിന്തിച്ചാൽ ഏതോമേ ചൊല്ലുവാനില്ല താനും ഉത്തമ ദാരുക്കളൊക്കവേ കണ്ടാലും പത്രവും വാടിച്ച മഞ്ഞിതിപ്പോൾ
ജ്യോതിർഗണങ്ങളും ദീപിക്കുന്നില്ലൊട്ടും ആദിത്യൻ തന്നെയും കാണുകയിപ്പോൾ ചാലത്തേലിഞ്ഞുള്ള തീർത്ഥങ്ങളെല്ലാമേ കാലുഷ്യം കൊലുന്നു കാണും തോറും ആജ്യത്തെ കൊണ്ടു ജ്വലിക്കുന്നതിൽ ഇപ്പോൾ പൂജ്യനായി മേവും അപ്പാവകൻ താൻ ഒട്ടൊട്ടു പിന്നെ ജ്വലിച്ചു നിന്നിടുകിൽ പൊട്ടിയേരിഞ്ഞു പോരിഞ്ഞു താനും മാരൂതൻ തന്നോടെ മാന്ദ്യവും കൈവിട്ടു ഘോരനായി വിയുന്നു പരമിപ്പോൾ ഇങ്ങനെ ഓരോന്നു ചിന്തിച്ചു കാണുമ്പോൾ മംഗലമായിട്ടേ കണ്ടില്ലെങ്ങും ഈശ്വരൻ തന്നോടെ ഇച്ഛയെ ചെയ്യുന്ന ആശ്രയിച്ചിടീനേൻ ഏഷ ഞാനോ സോദരാൻ തന്നോടു വേദന ഇങ്ങനെ ഊതി നിന്നിടുന്ന ധർമ്മജന്താൻ ഈശ്വരൻ തങ്ങലെ വാച്ചു നിന്നിടുന്നോരോർച്ചയും പൂണ്ടങ്ങു നിന്ന നേരം വാസവ നന്ദനൻ വന്നതു കാണായി വാടി നിന്നിടുന്ന ഭാവവുമായി പാരാതെ ചെന്നങ്ങോ ധർമ്മജന്തന്നോടെ പാദങ്ങൾ തന്നിലേ വീണു പിന്നെ ഭാവം കൊണ്ടന്നേരം ചൊല്ലിനതെല്ലാമേ നാവുകൊണ്ടായിട്ടും ചൊന്നാൻ പിന്നെ ഭൂമിക്കു നല്ലൊരു ഭൂഷണമാകുന്ന ഭൂമേനി പൂണ്ടോരു കണ്ണനിപ്പോൾ തന്നോടെ ദാസനാം എന്നെയും വഞ്ചിച്ചു മണ്ണിടം തന്നെയും ഖിന്നമാക്കി വെണ്ണിലും പൂകിനാൻ എന്നെയും ഇങ്ങനെ കണ്ണോ നേർത്തുകുമാറാക്കി വച്ചാൻ എന്നതു കേട്ടോരു ധർമ്മജന്മാവൂതാൻ തന്നെയും കൂടി മറന്നു നേരെ കല്യത തന്നെയും കൈവേടിഞ്ഞങ്ങനെ അല്ലലിൽ വീണതു ചൊല്ലവല്ലേൻ പാണ്ഡവ മാതാവുമെന്നതു കേട്ടപ്പോൾ നീണ്ടു നിന്നിടുന്ന ശോകത്താലേ കണ്ണന്മേ തന്നിൽ തന്നുള്ളവും ബന്ധിച്ചു തിണ്ണം തീരണ്ടോരു ഭാവനയാൽ ശാശ്വതനായുള്ളോരീശ്വരൻ തന്നോടു ചേർച്ച പൂണ്ടിടീനാൾ ഓർച്ച നോ നീക്കി പാർത്തലം തന്നെ പിരിഞ്ഞു നിന്നിടന്നോർത്തു നിന്നിടുന്ന ധർമ്മജന്താൻ പാർത്ഥനുമായി പറഞ്ഞു നിന്നമ്പീനോടാർത്തനായി നിന്നു നൂറുങ്ങും നേരം കേശവൻ തന്നോടെ കേവല രൂപം തന്നാശയം തന്നീലൂറപ്പിച്ചുടൻ ബന്ധുക്കളായോരിൽ സന്ധിച്ചു നിന്നോരു ബന്ധവും ചാലേ മൂറിച്ചു നേരെ നിസ്സംഗനായി നടന്നു തുടങ്ങിനാൻ ഉത്തരയായുള്ള ദിക്കു നോക്കി എന്നതു കണ്ടുള്ള സോദരരെല്ലാരും പിന്നാലെ കൂടി നാർ കേടു നീക്കി കൃഷ്ണനിലുള്ളോരു തൃഷ്ണ പൂണ്ടിടുന്ന കൃഷ്ണയും പിന്നെയങ്ങവണ്ണമേ വ്യാഘ്രങ്ങൾ ചേരുന്ന കാടുകൾ പിന്നിട്ടു ദീർഘമായുള്ളോരു മാർഗത്തൂടെ പിന്നാലെ ചെന്നോരെ നോക്കി നിന്നിടാതെ ധന്യരായങ്ങവർ പോകുന്നേരം പൂഞ്ചായലാരൂടെ മൗലിയായ്മേവും പാഞ്ചാലി ചാലെ പതിച്ചാളപ്പോൾ അശ്വികൾ സൂനുക്കളായോരുമങ്ങനെ അർജുനൻ തനുമങ്ങവണ്ണമേ
വേൾവതീനായിട്ടു വേഗവാനായേഴും ഭീമനും ചൊല്ലി നാൻ മെല്ലേയപ്പോൾ ധീരരായി പോരുമെന്നാൽ വരും വിണതിൽ കാരണം ചൊല്ലേണമെന്നിങ്ങനെ ധർമ്മജൻ ചൊല്ലി നാൻ തന്നോടെ തന്നോടെ വന്മതം കാരണമെന്നും പിന്നെ അസ്ത്രങ്ങൾ കൊണ്ടെന്നോടൊത്തവരില്ല എന്ന് അർജുനനുണ്ടോരു മാനമേറ്റം മാനീതരായോരു മാതൃ തന്മക്കൾക്കും മാനമുണ്ടേറ്റവും മനസ്സത്തിൽ രൂപം കൊണ്ടെന്നോടു നേരത്തോരില്ലേ പാരീടം തന്നീലിന്നാരുമിപ്പോൾ എന്നോരു മന്മനമുണ്ടിന്നകൂലന്നവൻ തന്നോടെ സോദരനാക പിന്നെ ശാസ്ത്രങ്ങൾ കൊണ്ടെന്നെ താഴ്ത്തി നിന്നിടുവാൻ പാർത്തലം തന്നീലിന്നോർത്തു കണ്ടാൽ ആകുന്നോരില്ലാരും എന്നോരു മാനം കൊണ്ടാകള പൂരിതനായി നിൽപ്പോൻ ഭർത്താക്കളായവൾ കൈവരുണ്ടല്ലോ തൻ ഉൾത്താരിൽ ചേർന്നതു പാർത്ഥനത്രേ എന്നോരു ദോഷം കൊണ്ടിന്നവൾ വീണുതായി നിന്നോടെ പാദവും വന്നണഞ്ഞു ൂമേതിർക്കയില്ലെന്നോരു മുർപ്പതയുണ്ടു നിനക്കുമുള്ളിൽ ഇങ്ങനെ ചൊന്നോരു ധർമ്മജൻ പിന്നെ പോയങ്ങോരു ദേശത്തു ചെന്ന നേരം ചുറ്റത്തിൽ ചെന്നു ചൂറന്നു നിന്നിടീന തെറ്റെന്നോ വന്നോരു സാരമേയൻ കാൽത്തണൽ തന്നിൽ ചേർത്താത്തനാമെന്നേനി കാത്തുകൊള്ളണമെന്നസ്ഥയാലേ അല്ലലായുള്ളോരു ഭാവം കൊണ്ടിങ്ങനെ ചൊല്ലി നിന്നിടുന്നോനെന്ന പോലെ എന്നതു കണ്ടോരു ധർമ്മജന്മൂതാൻ തന്നിലെ നണ്ണീനാൺ ഉണ്മയായി ആശ്രിത പാലനം ധർമ്മമെന്നല്ലോ ഈ ശാശ്വത വാക്കുകൾ ചൊല്ലിപ്പോരും ദീനനായി മേവുമീശ്വാനനെ ഇന്നു ഞാൻ മാനിച്ചു കൊള്ളേണം നൂനമെന്നാൽ എന്നങ്ങോ ചിന്തിച്ചു തന്നിലെ പിന്നെയും മുന്നമേ പോലെ നടന്ന നേരം അമ്പരം തന്നൂടെ വന്നതു കാണായി പൊന്മയമായ വിമാനമപ്പോൾ ചാരത്തു ചൊല്ലി നിന്നിടിനാൻ പാരുറ്റു നിന്നോരു ദേവദൂതൻ നേരറ്റു നിന്ന വിമാനവുമേറിനി പാരാതെ പോരണം വിണ്ണിലിപ്പോൾ പുണ്യങ്ങൾ ചെയ്ത ഫലങ്ങളെയെല്ലാമേ വിണ്ണിൽ നിന്നങ്ങോ ലഭിപ്പതിനായി ധർമ്മജൻ ചൊല്ലിനാൻ എന്നതു കേട്ടപ്പോൾ ധർമ്മത്തിനുണ്മയും നണ്ണി നണ്ണി ഖിന്നനായി വന്നു നിന്നാശ്രയിച്ചിടിനാൻ മുന്നമേ നമ്മേ ഈശ്വാനനെന്നാൽ ധന്യമായി നിന്നേഴും യാനമേറിടുവാൻ മുന്നാലാം മാറാവൻ തന്നെ വേണം എന്നങ്ങോ കേട്ടോരു വിണ്ണവർ ദൂതൻ താൻ കർണങ്ങൾ പൊത്തിനാൻ തിന്നമപ്പോൾ സന്മതം തോയുമന്നന്മോഴി ചൊല്ലിനാൻ ധർമ്മജൻ തന്നോടങ്ങുണ്മയായി നിർവിണ്ണനായോരു നിന്നോടെ മനസം ഇവണ്ണമായതെന്തിന്നോ നേരെ സോദരന്മാരിലുള്ള ആശയത്തന്നെയും വേറൊരുത്തല്ലയോ പോന്നു കൊണ്ടു ഘോരനായി മേവൂമി സാരമേയങ്കൽ നിൻ മനസം ചെന്നതിൻ കാരണം ചൊൽ
ജന്തുക്കളായതിൽ കഷ്ടമായുള്ളതോ ചിന്തിച്ചു കാകിലി സ്വാക്കളത്രേം. കഷ്ടങ്ങളായുള്ള ജന്തുക്കൾക്കെന്നോമേ കിട്ടുവോ നല്ല ഈ സ്വർഗമെന്നാൽ. ശ്വാനനിൽ ചെന്നേഴും ആശയും തീർത്തൂടൻ യാനമേറിടൂ നീ വൈകിടാതെ. പിന്നെയും ചൊല്ലിനാൻ ധർമ്മജന്മവൂതാൻ തന്നിലേ ചിന്തിച്ചു ധർമ്മമെല്ലാം. ആശ്രിതനായോനെ കൈവേടിഞ്ഞുള്ളോരു വാഴ്ച ഇന്നേതൂമേ ചേർച്ചയല്ലേ. ദീനനായി വന്നവൻ തന്നെയും വഞ്ചിച്ചു യാനമേറുന്നേനിക്കോർത്തു കണ്ടാൽ. നാഗലോകാപ്തിയിൽ കാര്യമില്ലേതൂമേ പോക നീ എങ്കിലോ നാഗലോകേ. പിണ്ണവർ ദൂതനുമെന്നതു കേട്ടവൻ കർണങ്ങളേറ്റി നാൻ തന്മൊഴിയും. മണ്ണിലെ മാലോകർ പുണ്യങ്ങൾ ചെയ്യുന്നു വെണ്ണീനെ കാമിക്ക മൂലമത്രേ.